നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ബീഫ് ഫ്രൈ ആണ്. ഇതേപോലെ നമ്മൾ ഒരുപാട് ബീഫ് റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബീഫ് ബിന്ദാലോ, ബീഫ് കറി, ബീഫ് റോസ്റ്റ്, അങ്ങനെ പല രീതിയിൽ ബീഫ് കട്ട്ലറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ഇത് ഹോസ്റ്റലൊക്കെ ഉള്ള കുട്ടികൾ വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അമ്മമാർക്ക് ഉണ്ടായി കൊടുത്തു വിടുന്ന ഒരു വിഭവം കൂടിയാണ്. കാരണം പെട്ടെന്ന് കേടായിട്ടൊന്നും പോയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ വീട്ടിലാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. പുട്ടിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും അല്ലെങ്കിൽ എന്താ പറയുക ചപ്പാത്തിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ് ഈ റെസിപ്പി. അപ്പം എൻ്റെതായ രീതിയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാൻ മറക്കരുത്. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കൂട്ടുകാർ ഇപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ റെസിപ്പീസ് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കണം. എന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നതുപോലെ അപ്പോൾ ഒട്ടും സമയം കളയണ്ട അല്ലേ. നമുക്ക് വേഗം തന്നെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. കീപ്പ് ഓൺ വാച്ചിങ് ഗൈസ്. അപ്പോൾ നമ്മുടെ ബീഫ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ 1 കിലോ ബീഫ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറ, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ ചേർക്കണം എന്നില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി നല്ല വീട്ടിൽ പൊടിച്ചുള്ള മല്ലിപ്പൊടിയാണ്, ഇച്ചിരി ടേസ്റ്റ് കിട്ടും. പിന്നെ ഇതേ 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, അത് പുറത്തുനിന്ന് വാങ്ങിയ ഗരം മസാലയാണ്. വീട്ടിൽ തന്നെയാണെങ്കിൽ 1 ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചിയും കുറച്ച് പച്ചമുളക്, പച്ചമുളക് 2-3 പച്ചമുളക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ചേർത്ത് മിക്സാക്കിയെടുക്കാം. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് ബീഫ് വേവിച്ചെടുക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബീഫ് വേവിക്കാൻ വെക്കുമ്പം നമ്മളിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു ബീഫിൽ തന്നെ അത്യാവശ്യം വെള്ളമുണ്ട്. അത് നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുമ്പം വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഇറങ്ങി വന്നിട്ട് ആ വെള്ളം മതി, അല്ലെങ്കിൽ ഒരുപാട് വെള്ളം കൂടിപ്പോകും. ബീഫ് ഫ്രൈ ആകുമ്പം ഉലർത്തിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തൊരു 3 വിസിൽ ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫിൻ്റെ വേവെന്ന് പറഞ്ഞാൽ കുക്കറിനെയും കിട്ടുന്ന ബീഫിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പോൾ ഇതിന് 3 വിസിൽ കൊടുക്കുകയാണ്, അല്ലെങ്കിൽ 5 വിസിൽ കൊടുക്കുക കേട്ടോ. 3 വിസിൽ കൊടുത്തതിന് ശേഷം തുറന്ന് നോക്കുക. വേവായിട്ടില്ലെങ്കിൽ എക്സ്ട്രാ 2 വിസിലൂടെ കൊടുത്താൽ മതിയാവും. ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, നന്നായിട്ട് വേവായിട്ട് വന്നു. പക്ഷേ ഇതിലേക്ക് കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബീഫ് ഫ്രൈ ആയതുകൊണ്ട് തന്നെ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ആ വെള്ളം മാറ്റി വയ്ക്കേണ്ട, ആ ടേസ്റ്റ് പോകും. വെള്ളം ഒന്ന് വറ്റിച്ചാൽ മതി. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുമ്പോൾ വെള്ളം നല്ലോണം വറ്റി ഡ്രൈ ആയിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് ബീഫ് ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ വെള്ളം നന്നായിട്ട് ഒന്ന് വറ്റി ഇതേ വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് കുക്കർ അങ്ങ് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ചൂട് കട്ടിയുള്ള ഒരു പാൻ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. നാടൻ ബീഫൊക്കെ ആകുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് തേങ്ങക്കൊത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങക്കൊത്ത് ഓപ്ഷണലാണ്, പക്ഷേ ഈ ഒരു നാടൻ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പം തേങ്ങക്കൊത്തിന് ടേസ്റ്റ് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങക്കൊത്ത് വേണമെങ്കിൽ ചേർക്കാം, ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. തേങ്ങക്കൊത്ത് നന്നായിട്ടൊന്ന് ഒന്ന് വഴന്ന് വരാം. ഒരു ഗോൾഡൻ കളറൊക്കെ ഒന്ന് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി ചേരുവകൾ, ഇപ്പം ഞാൻ ശരിക്കും ഒന്ന് വഴറ്റിയെടുത്തിട്ടേ ഉള്ളൂ, ഗോൾഡൻ കളറൊന്നും ആയിട്ടില്ല. സവാള കൂടെ ചേർത്ത് കൊടുത്ത് രണ്ടും കൂടെ ഒരുമിച്ചൊന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ഈ സവാള വഴന്ന് വരാൻ വേണ്ടി 1/2 ടീസ്പൂൺ ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്താണ്, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും. അപ്പം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ സവാളയൊക്കെ നന്നായിട്ടൊന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരണം. നന്നായിട്ട് വഴണ്ട, ട്രാൻസ്പെറൻ്റ് ആയിട്ടൊന്ന് വന്നാൽ മതി. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച നമ്മുടെ ബീഫ് പീസസ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. ഇനിയിപ്പോൾ ഈ ബീഫും ഈ സവാളയും ഈ തേങ്ങക്കൊത്തും എല്ലാം ഒരുമിച്ച് കിളന്നിട്ട് നന്നായിട്ട് നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വയ്ക്കാം. ഈ ബീഫിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി സവാളയൊക്കെ കൂടി ചേർന്ന് നന്നായിട്ട് മിക്സായിട്ട് വന്നോളും. നമ്മൾ ബീഫിൽ നേരത്തെ മുളക് പൊടിയും അല്ലെങ്കിൽ പച്ചമുളകും ഒക്കെ ചേർത്തുകൊണ്ട് നല്ല എരിവുണ്ട്. പക്ഷേ കുറച്ചുകൂടി ഒന്ന് വഴറ്റി കഴിയുമ്പോൾ ആ കളറ് മാറി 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 നല്ല ഡ്രൈ ആയിട്ട് തന്നെ വരും. അപ്പോൾ നമുക്കൊന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ബീഫ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 25-30 മിനിറ്റ് എടുക്കും നല്ല ഫ്രൈ ആയിട്ട് വരാനായിട്ട്. നമ്മളിപ്പം സദ്യകളിലൊക്കെ കിട്ടുന്ന ആ ഒരു ബീഫ് ഫ്രൈ നല്ല കളറല്ലേ, ആ കളറിൽ വരണമെങ്കിൽ ഇതിലേക്ക് ഇപ്പോൾ ഞാൻ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് ഇളക്കി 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 നല്ല കറുത്ത കളർ വരണം. അപ്പോൾ ഒരു 25-30 മിനിറ്റ് എടുക്കും ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരാനായിട്ട്.
ഇപ്പോൾ നമുക്ക് കളർ മാറി വന്നിട്ടുണ്ട്. 10-15 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് കളർ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം വെളിച്ചെണ്ണ അടിയിൽ പിടിക്കുന്ന ചട്ടിയാണെങ്കിൽ വെളിച്ചെണ്ണ ആവശ്യമാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ബീഫിൽ അത്യാവശ്യം നെയ്യ് ഉള്ളത് കൊണ്ട് ഞാൻ വീണ്ടും നെയ്യ് ചേർത്ത് കൊടുത്തിട്ടില്ല. കുറച്ച് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒന്ന് കുറച്ച് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ കുരുമുളക് പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിലൊരു ഒരു ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എരിവനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക, നന്നായിട്ട് വഴറ്റിയെടുക്കാം. സാധാരണ ഈ ഒരു ബീഫ് ഫ്രൈ എന്നൊക്കെ പറയുമ്പോൾ നല്ല സ്പൈസി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരും എരിവനുസരിച്ച് വേണം കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. കണ്ടോ, നമ്മുടെ നല്ല ഡ്രൈ ആയിട്ട് നല്ല ആ ഒരു കളറൊക്കെ കറക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചട്ടിയുടെ കളർ ബ്ലാക്ക് കളറായതുകൊണ്ടാണ് കറക്റ്റ് ആ കളറ് മനസ്സിലാകാത്തത്. ഒരു വൈറ്റ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുമ്പോൾ കറക്റ്റ് അതിൻ്റെ ആ ഒരു കളർ മനസ്സിലാകും. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് ഡ്രൈ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഇങ്ങനെ കേടായിട്ട് പോകുന്നില്ല. ഇപ്പം നമുക്ക് ഇവിടെ വിദേശത്തേക്കൊക്കെ പോകേണ്ടവരാണെങ്കിൽ ഉണ്ടാക്കി കൊടുത്തു വിടാം, അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ഉണ്ടാക്കി വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ കേടായിട്ടൊന്നും പോവില്ല. വീണ്ടും ഇത് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഒന്നുകൂടെ ഒന്ന് കുറച്ച് എണ്ണ ചേർത്തൊക്കെ ചൂടാക്കി ഒന്നുകൂടെ വരട്ടിയെടുക്കുമ്പോൾ കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് ഒരു ഇരിക്കുന്നു ചൂടാക്കും തോറും ടേസ്റ്റ് കൂടി വരുന്ന ഒരു വിഭവമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.